हाई फ्रेंड्स वरान पोगुना एल्ला सिविल इंजीनियरिंग एक्साम्स आवश्यक मॉक टेस्ट सीरीज नाम कंडक्ट अगर भाग नाम ऐसे कुरे सब्जक्ट डिस्कस अल प्रीवियस इयर क्वेश्चन्स नोकी सो इन या टॉपिक बिल्डिंग मटेरियल लाइम लाइम रिलेटेड प्रीवियस इयर चोदिच्चिट्टुल्ल इन मॉकिनाथ या उल्पेडुत्ति ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ സിവിൽ എഞ്ചിനീയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ആ ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യുക സോ ഇന്നത്തെ മോക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം സബ്ജക്റ്റ് ബിൽഡിംഗ് മെറ്റീരിയലെ ലൈം ഫസ്റ്റ് ക്വസ്റ്റ്യൻ എ സിമെന്റിംഗ് മെറ്റീരിയൽ ഈസ് ഓപ്ഷൻസ് ലൈം സ്റ്റോൺ അയൺ None of those. Answer option A, lime. Lime oru cementing material ne example aanu. So a cementing material ee option ee namukku edukkan pattunnathu lime aanu. Heating of limestone to the redness in contact with the air is known as options burning calcination hydration oxidation specifically limestone ennu parayana nammal rocky padicha oru sedimentary type rock aayirunnu ee limestone chemical formula CaCO3 aanu oru 800 degree celsius adani redness vera heat cheya ennu parayanathu angane heat cheyumbam idinu kittuna product ennu parayanathu CaCO3 oru 800 degree celsius il हीट अल कॉडक्ट क्यूक् लाइम अलग लाइम दैट केमिकल फॉर्मूला CaO नमुक कीटिंग प्रोसेस विरे चो अब लाइम स्टोण रेडनेस वे हीट प्रोसेस नेरान कैल्सिनेशन CaCO3 अथवा लाइम स्टोण CaO ആക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ ക്യുക്ക് ലൈം അല്ലെങ്കിൽ ലൈം ആക്കി മാറ്റുന്ന ആ ഒരു പ്രക്രിയയാണ് അതിനെ ഹീറ്റിംഗ് കൊടുക്കുന്ന ഒരു 800 ഡിഗ്രി സെൽഷ്യസ് ഹീറ്റിംഗ് കൊടുക്കുന്നതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് കാൽസിനേഷൻ വെൻ വാട്ടർ ഈസ് ആഡഡ് ടു ക്യുക്ക് ലൈം ഇറ്റ്സ് ക്രാക്സ് സ്വെൽസ് ആൻഡ് ഫോൾസ് ഇൻടു എ പൗഡർ ഫോം ദിസ് പ്രോസസ് ഈസ് കോൾഡ് ഓപ്ഷൻസ് ഹൈഡ്രോളിസിറ്റി സ്ലേക്കിംഗ് സെറ്റിംഗ് കാൽസിനേഷൻ നമ്മൾ കഴിഞ്ഞ സ്ലൈഡിൽ പറഞ്ഞു CaCO3 ദാറ്റ് മീൻസ് ലൈംസ്റ്റോൺ അതിനെ റെഡ്നസ് ഇൻ കോൺടാക്റ്റിൽ അല്ലെങ്കിൽ കാൽസിനേഷന് വിധേയമാവുമ്പോൾ കിട്ടുന്ന പ്രോഡക്റ്റ് ആണ് ക്യുക്ക് ലൈം അതാണ് CaO എന്ന് പറയുന്നത് ഈ CaOയിലേക്ക് നമ്മൾ വെള്ളം ആഡ് ചെയ്യുവാണ് H2O ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് ആണ് CaOH2 എന്ന് വെച്ചാൽ കാൽഷ്യം ഹൈഡ്രോക്സൈഡ് കാൽസ്യം ഹൈഡ്രോക്സൈഡ് നമ്മൾ ഫോം ചെയ്ത് കിട്ടും അപ്പോൾ ഇവിടെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഈ ക്യുക്ക് ലൈമിലേക്ക് വെള്ളം ആഡ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെ എന്താണ് വിളിക്കുന്നത് അപ്പോൾ ഓപ്ഷൻ ഇ നമുക്ക് എടുക്കാൻ പറ്റുന്നത് സ്ലേക്കിംഗ് ആണ് ക്യുക്ക് ലൈമിലേക്ക് വെള്ളത്തെ ആഡ് ചെയ്യുന്ന പ്രോസസ്സ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ സ്ലേക്കിംഗ് ആണ് The setting of quick lime is due to the presence of options oxygen, sulfur dioxide, water, carbon dioxide. Quick lime set ചെയ്യുന്നത് എന്തിന്റെ പ്രസൻസ് കാരണമാണെന്നാണ് ചോദ്യം. ആൻസർ എന്ന് പറയുന്നത് കാർബൺ ഡയോക്സൈഡ് ആണ്. CO2 ന്റെ പ്രസൻസിൽ ആയിരിക്കും quick lime സെറ്റ് ആവുന്നത്. Which lime is commonly used for whitewashing? Options: quick lime, fat lime, hydraulic lime, slaked lime. Major ആയിട്ട് നമുക്ക് ലൈമിനെ മൂന്നായിട്ടാണ് ക്ലാസിഫൈ ചെയ്യുന്നത് fat limes, hydraulic lime, pure lime. അതിനകത്ത് ഇവിടെ ക്വസ്റ്റ്യനകത്ത് പറഞ്ഞിരിക്കുന്നതിന്റെ ആൻസർ എന്ന് പറയുന്നത് വൈറ്റ് വാഷിങ്ങിന് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ലൈം എന്ന് പറയുന്നത് ഫാറ്റ് ലൈം ആണ്
ഫാറ്റ് ലൈൻ അല്ലെങ്കിൽ റിച്ച് ലൈൻ എന്ന് വിളിക്കാറുണ്ട്, പ്യുവർ ലൈൻ എന്ന് വിളിക്കാറുണ്ട്, കാൽഷ്യം ഓക്സൈഡ് ഹൈ കാൽഷ്യം ലൈം എന്ന് പറയാറുണ്ട്, വൈറ്റ് ലൈം എന്ന് പറയാറുണ്ട്. ഓക്കെ, ഓർ പേര് കൂടെ ഓർത്തിരിക്കാം. നെക്സ്റ്റ് എന്ന് പറയുന്നത്, ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ഫാറ്റ് ലൈമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു 95% കാൽഷ്യം ഓക്സൈഡ് ആണ്. കാൽഷ്യം ഓക്സൈഡിൻ്റെ പ്രസൻസ് ഒരു 95% ഉണ്ട്. അതുകൊണ്ടാണ് അത് പ്യുവർ ഫോം ആണെന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ ആയിട്ടൊരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ, ഇതിലേക്ക് വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒറിജിനൽ വോളിയത്തിൽ നിന്നും ഒരു 2 to 2.5% സ്ലേക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതാണ് അതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത, ഫാറ്റ് ലൈമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സ്ലേക്കിംഗ് എന്ന് പറയുന്നത് കൂടുതലാണ്. ഒരു 2 to 2.5 times ഒറിജിനൽ വോളിയത്തെക്കാളും ഉണ്ടായിരിക്കും. ഇപ്പം വൈറ്റ് വാഷിങ്ങിന് നമ്മൾ മേജറായിട്ട് ഉപയോഗിക്കുന്ന ലൈം എന്ന് പറയുന്നത് ഫാറ്റ് ലൈമാണ്. ലൈം മോർട്ടാർ ഈസ് മെയ്ഡ് ബൈ ഓപ്ഷൻസ് ക്യുക്ക് ലൈം, ഹൈഡ്രോളിക് ലൈം, ഫാറ്റ് ലൈം, സ്ലേക്കിഡ് ലൈം. ലൈം മോർട്ടാർ അല്ലെങ്കിൽ നമ്മൾ മോർട്ടാർ കൺസ്ട്രക്ഷൻസിന് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൈപ്പ് ലൈമാണ്. ആൻസർ ഹൈഡ്രോളിക് ലൈം. ഹൈഡ്രോളിക് ലൈം അല്ല എങ്കിൽ വാട്ടർ ലൈം എന്നുകൂടി ഇതിനെ അറിയപ്പെടാറുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിനകത്ത് 70% കാൽഷ്യം ഓക്സൈഡും 30% ക്ലേയുമാണ്. ഓക്കെ, അതിൻ്റെ ആ പെർസെൻറ്റേജ് ഓർത്ത്, കാൽഷ്യം ഓക്സൈഡ് 70%, ക്ലേ കണ്ട അല്ലെങ്കിൽ ഇമ്പ്യൂരിറ്റീസ് എന്ന് പറയുന്നത് 30%. ഇത് സാധാരണ അണ്ടർ വാട്ടർ കൺസ്ട്രക്ഷൻസിലാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്. അതേപോലെ ഈ പറയുന്ന ലൈൻ മോട്ടാറിൻ്റെ കൺസ്ട്രക്ഷൻസിനൊക്കെ നമ്മൾ സാധാരണയായിട്ട് ഹൈഡ്രോളിക് ലൈംസ് ആണ് ഈ പറഞ്ഞ മൂന്ന് ടൈപ്പ് ലൈമിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ വൈറ്റ് വാഷിങ്ങിന് ഉപയോഗിക്കുന്ന ഫാറ്റ് ലൈം ആണെന്ന് പറഞ്ഞു. ലൈം മോട്ടാറുകൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് ഹൈഡ്രോളിക് ലൈം ആണ്. ക്യുക്ക് ലൈം ഈസ് ഓപ്ഷൻസ് ഓക്സൈഡ് ഓഫ് ലൈം, പ്രോഡക്റ്റ് ലെഫ്റ്റ് ആഫ്റ്റർ കാൽസിനേഷൻ ഓഫ് പ്യുവർ ലൈം സ്റ്റോൺ, ലൈം ക്യുക്കിലി ട്രീറ്റഡ് വിത്ത് വാട്ടർ, കാർബണേറ്റ് ഓഫ് ലൈം. ഫസ്റ്റ് ഓഫ് ഓൾ, ഇത് നേരത്തെ സ്ലൈഡിൽ തന്നെ പറഞ്ഞതാണ് ക്യുക്ക് ലൈം എന്താണെന്ന്. ക്യുക്ക് ലൈം എന്ന് പറയുന്നത് നമ്മുടെ ലൈം സ്റ്റോൺ CaCO3 കാൽസിനേഷൻ ചെയ്ത് ഒരു 800 degrees Celsius കാൽസിനേഷൻ ചെയ്ത് കിട്ടുന്ന പ്രോഡക്റ്റാണ് ഈ CaO എന്ന് പറയുന്ന ആ ഒരു കെമിക്കൽ ഫോമിനെയാണ് നമ്മൾ ക്യുക്ക് ലൈം എന്ന് പറയുന്നത്. ഈ ക്യുക്ക് ലൈം എന്ന് പറയുന്നത്, അപ്പൊ ഈ ഓപ്ഷനിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നത് ഏതായിരിക്കും? ഓപ്ഷൻ ബി ആണ്. അപ്പൊ ക്യുക്ക് ലൈം എന്ന് പറയുന്നത് ഇറ്റ്സ് പ്രോഡക്റ്റ് ലെഫ്റ്റ് ആഫ്റ്റർ കാൽസിനേഷൻ ഓഫ് പ്യുവർ ലൈം സ്റ്റോൺ. പ്യുവർ ലൈം സ്റ്റോണിന്റെ കാൽസിനേഷന്റെ പ്രോഡക്റ്റ് ആണ് ക്യുക്ക് ലൈം എന്ന് പറയുന്നത്. സോ ആൻസർ ഓപ്ഷൻ ബി. For construction of structure under water, the lime used to. Options Quick lime, fat lime, hydraulic lime, none of those. Underwater constructions in ubayogina type of lime at the slide parnare ullu. Answer hydraulic lime. ഹൈഡ്രോളിക് ലൈം എന്ന് പറയുന്ന അല്ലെങ്കിൽ വാട്ടർ ലൈം എന്ന് പറയും. ആ വാട്ടർ ആ പേര് വന്നത് തന്നെ എന്തുകൊണ്ടാണ്? വെള്ളത്തിനാണ് അവിടുത്തേക്ക്. അങ്ങനെയുള്ള കൺസ്ട്രക്ഷൻ വർക്കുകൾക്കാണ് ഈ ടൈപ്പ് ഓഫ് ലൈംസ് യൂസ് ചെയ്യുന്നത്. സോ ഫോർ ദ കൺസ്ട്രക്ഷൻ ഓഫ് സ്ട്രക്ചർ അണ്ടർ വാട്ടർ ദ ലൈം യൂസ് ടു, ആൻസർ ഹൈഡ്രോളിക് ലൈം. The maximum increase in volume when water is added to fat lime is options 1.5 times, 2.5 times, 3 times, 4 times. നമ്മൾ ഫാറ്റ് ലൈം പറഞ്ഞപ്പം അതിനകത്തൊരു 95% കാൽഷ്യം ഓക്സൈഡ് ആണെന്ന് പറഞ്ഞായിരുന്നു. ബാക്കി കുറച്ച് മാത്രമേ ഇമ്പ്യൂരിറ്റീസ് ഉള്ളൂ. ഇതിനകത്ത് അതിൻ്റെ ഒറിജിനൽ വോളിയത്തെക്കാളും ഒരു 2 to 2.5 times സ്ലേക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. When added to a water, വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ, ഫാറ്റ് ലൈമിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 to 2.5 times അതിൻ്റെ വോളിയം ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. സോ ആൻസർ ഇപ്പം എന്ത് വരും? 2.5 times.
So the maximum increase in volume when water is added to the fat line is 2.5 times. Hydraulic line has small quantities of options: iron oxide, alumina, silica, all of those. Answer, all of above. Hydraulic line inathi iron oxide, alumina, silica, idinde oke small quantities present cheyarund. So adondana answer option D vannathu, all of above. Lime is used for options as matrix for concrete, improving soil for agriculture, for plastering, all the above. Answer, all the above. Lime sadharanayayittu nammal concrete ile oru matrix aayittu upayogikkarund, plastering work il upayogikkarund, adhe pole agriculture soil inde aa oru nature improve cheyan veendi nammal upayogikkarund. So answer ennu parayunnathu option D varum, all the above. Hydraulic line is also called options water line, lime, gypsum, fat line. Hydraulic line inde vera oru peraanu water line because adu നമ്മൾ സാധാരണയായിട്ട് ഇത് ഉപയോഗിക്കുന്ന അണ്ടർ വാട്ടർ കൺസ്ട്രക്ഷൻസിലാണ്. അതുകൊണ്ടാണ് മെയിൻലി അതിനെ വാട്ടർ ലൈം എന്ന് കൂടി അറിയപ്പെടുന്നത്. സോ ആൻസർ ഓപ്ഷൻ എ, ഹൈഡ്രോളിക് ലൈൻ ഈസ് ഓൾസോ കോൾഡ് വാട്ടർ ലൈൻ. ലൈൻ ഒബ്റ്റെയിൻഡ് ആഫ്റ്റർ ദ കാൽസിനേഷൻ ഓഫ് പ്യുവർ ലൈം സ്റ്റോൺ ഈസ് options caustic lime, water lime, quick lime, both A and C. So we have said limestone is calcination kodutha obtain cheyunnulla oru type lime. Adine nammal caustic lime ennum vilikkarundu, adhe pole quick lime ennum vilikkarundu. So answer ennu parayunnathu option D aanu, both A and C ennu varu. Ee oru name aanu nammal orthirikkanathu. പ്യുവർ ലൈം സ്റ്റോണിനെ കാൽസിനേഷൻ ചെയ്ത് നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് അതിനെ കോസ്റ്റിക് ലൈം എന്നും വിളിക്കാറുണ്ട്, ക്യുക്ക് ലൈം എന്നും വിളിക്കാറുണ്ട്. അതിന്റെ കെമിക്കൽ ഫോർമുല എന്ന് പറയുന്നത് CaO ആണ്. ലൈം വിച്ച് ഈസ് കമ്പോസ്ഡ് ഓഫ് 95% ഓഫ് കാൽഷ്യം ഓക്സൈഡ് ഈസ് options hydraulic lime, fat lime, moderately eminent lime, pure lime. നമ്മൾ പറഞ്ഞായിരുന്നു ലൈം അതിന്റെ കാൽഷ്യം ഓക്സൈഡിന്റെ പ്രസൻസ് അനുസരിച്ച് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനകത്തൊരു 95% ഓളം കാൽഷ്യം ഓക്സൈഡ് ആണ് അതിനകത്ത് കമ്പോസ് ചെയ്തിരിക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ വിളിച്ച പേര് ഫാറ്റ് ലൈം എന്നായിരുന്നു. അത് സാധാരണയായിട്ട് വൈറ്റ് വാഷിങ്ങിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതിന്റെ സ്ലേക്കിംഗ് എന്ന് പറയുന്നത് വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് 2 to 2.5 അതെന്ത് ഒറിജിനൽ വോളിയത്തിനെക്കാട്ടും വോളിയം ഇൻക്രീസ് ചെയ്യും. സോ ഇത്രയായിരുന്നു അതിനകത്ത് പറഞ്ഞത്. സോ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ ബി, ഫാറ്റ് ലൈൻ. വിച്ച് ഈസ് ആൻ ഇൻപ്യുവർ ലൈം സ്റ്റോൺ ഓപ്ഷൻസ് കാങ്കർ, വൈറ്റ് ചോക്ക്, സാൻഡ് സ്റ്റോൺ, none of those. Answer option A, kangar. Kangar ennu parayunnathana impure form aanu. Limestone inde impure form in example aanu kangar ennu parayana. A impurity increases the rate of slaking. Options constant, increases, decreases, none of those. Impurities ഒരു ലൈമിനകത്ത് ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ സ്ലേക്കിങ്ങിന്റെ റേറ്റ് എന്താണ് സംഭവിക്കുന്നത്?
ആൻസർ ഡീക്രീസസ്. ഇമ്പ്യൂരിറ്റീസിന്റെ അളവ് ഒരു ലൈമിനകത്ത് കൂടുകയാണെങ്കിൽ റേറ്റ് ഓഫ് സ്ലേക്കിംഗ് എന്ന് പറയുന്നത് സ്ലേക്ക് ചെയ്യുന്നതിന്റെ റേറ്റ് കുറയുകയാണ് ചെയ്യുന്നത്. സോ ആൻസർ ഓപ്ഷൻ സി ഡിക്രീസസ്. Which class of lime is used for structural purposes? Options class D, class C, class B, class A. Answer option D, class A. നമ്മുടെ ലൈമിന് കുറച്ച് ക്ലാസ്സസ് ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ക്ലാസ് എ, ക്ലാസ് ബി, ക്ലാസ് സി, ക്ലാസ് ഡി, ക്ലാസ് ഇ, ക്ലാസ് എഫ് എന്ന് പറഞ്ഞ് ലൈമിന് കുറച്ച് ക്ലാസ്സസ് ഉണ്ട്. ആ ക്ലാസ്സസിനകത്ത് നമ്മൾ സ്ട്രക്ചറൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന ക്ലാസ് ഓഫ് ലൈം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ എന്ന് പറയുന്ന ക്ലാസ് എ ആണ്. ഇനി ക്ലാസ് എയിനകത്ത് ഏത് ടൈപ്പ് ലൈമാണ് അടങ്ങിയിരിക്കുന്നത് എന്നറിയണം. എമിനൻലി ഹൈഡ്രോളിക് ലൈമാണ്. എമിനൻലി ഹൈഡ്രോളിക് ലൈം ആണ് ക്ലാസ് എയ്ക്കകത്ത് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ക്ലാസ് വീതം നോക്കാം. ക്ലാസ് എ എന്ന് പറയുന്നത് എമിനൻലി ഹൈഡ്രോളിക് ലൈം ആണ്. അത് യൂസ് ചെയ്യുന്ന സ്ട്രക്ചറൽ കൺസ്ട്രക്ഷൻസിന് വേണ്ടിയാണ്. ഓക്കെ, ഇനി ക്ലാസ് ബി എന്ന് പറയുന്നത് സെമി ഹൈഡ്രോളിക് ലൈം ആണ്. അത് ഉപയോഗിക്കുന്നത് സുപ്പീരിയർ മേസണറി കൺസ്ട്രക്ഷൻസിന് വേണ്ടിയാണ്. ഫാറ്റ് ലൈം ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. അത് ക്ലാസ് സിക്കകത്താണ് വരുന്നത്. അത് പ്ലാസ്റ്ററിങ്ങിന് ആൻഡ് വൈറ്റ് വാഷിങ്ങിന് വേണ്ടിയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് ആണ് ക്ലാസ് ഡി. അത് ഡോളമൈറ്റ് ലൈമുകളാണ്. അത് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞ ഇൻഫീരിയർ ക്വാളിറ്റി ആയിട്ടുള്ള പ്ലാസ്റ്ററിങ്സിന് വേണ്ടിയാണ്. നെക്സ്റ്റ് ക്ലാസ് ഇ ആണ്. അത് കാങ്കർ ആണ്. കാങ്കർ എന്ന് പറയുന്നതും മേസണറി കൺസ്ട്രക്ഷന്റെ ഇൻഫീരിയർ വർക്കുകൾക്കാണ് ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് സിലീഷ്യസ് ലൈം ആണ്. അത് കൂടുതലും നമ്മൾ ഉപയോഗിക്കുന്ന അണ്ടർ കോയിലുകളായിട്ടാണ്. സോ ഇത്രയും ആദ്യം നിങ്ങൾ ആ ക്ലാസ് എ, ക്ലാസ് ബി, ക്ലാസ് സി അതറിയുക, എന്നിട്ട് അതിന്റെ യൂസും. അപ്പൊ ക്ലാസ് എ ലൈം എന്ന് വെച്ചാൽ എമിനൻലി ഹൈഡ്രോളിക് ലൈം എന്ന് പറയുന്നത് ഉപയോഗിക്കുന്നത് സ്ട്രക്ചറൽ പർപ്പസിനാണെന്ന് ഓർത്തിരിക്കുക. സോ ആൻസർ ഇവിടെ ഓപ്ഷൻ ഡി ആണ്. ക്ലാസ് എ ലൈം ഇറ്റ് ഇസ് യൂസ്ഡ് ഫോർ സ്ട്രക്ചറൽ പർപ്പസസ്. വെൻ ഇമ്പ്യൂരിറ്റി ഇൻക്രീസസ് ഹൈഡ്രോളിസിറ്റി. ഓപ്ഷൻസ് ഇൻക്രീസസ്, ഡിക്രീസസ്, കോൺസ്റ്റന്റ്, നൺ ഓഫ് ദോസ്. നമ്മൾ കഴിഞ്ഞൊരു ക്വസ്റ്റിനകത്ത് നോക്കിയപ്പോൾ ഇമ്പ്യൂരിറ്റി കൂടുന്നതിനനുസരിച്ച് റേറ്റ് ഓഫ് സ്ലേക്കിംഗ് എന്ന് പറയുന്നത് കുറയുന്നുണ്ടെന്ന് പറഞ്ഞു. ഇനി ഇവിടെ അതേ ക്വസ്റ്റ്യൻ, ഇമ്പ്യൂരിറ്റി ഇൻക്രീസ് ചെയ്യുമ്പോൾ ഹൈഡ്രോളിസിറ്റിക്ക് എന്താണ് ചേഞ്ച് ഉണ്ടാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ ഇൻക്രീസ് ചെയ്യുകയാണ്. ഇമ്പ്യൂരിറ്റി കൂടുന്നതിനനുസരിച്ച് ഹൈഡ്രോളിസിറ്റി ഇൻക്രീസ് ചെയ്യുകയും റേറ്റ് ഓഫ് സ്ലേക്കിംഗ് ഡിക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ഇവിടെ ആൻസർ ഓപ്ഷൻ എ. Which of the following is false about the clamp burning? Options: small scale production, high quality, more fuel, less initial cost. Answer: option B, high quality. സോ ഇത്രയാണ് ലൈം റിലേറ്റഡ് ആയിട്ട് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും. ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ സിവിൽ എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ. താങ്ക് യു.